നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മോസ്കോയിലെ ഒരു റിസർച്ച് ലബോറട്ടറിയിൽ അയാൾ ഉറക്കമുണരുന്നു. മുഴുവനായും മരിച്ചു കഴിഞ്ഞാൽ അയാളിപ്പോൾ ഒരു ഹൈബ്രിഡാണ്, പാതി മനുഷ്യനും പാതി റോബോട്ടും. അയാളെ തയ്യാറാക്കുന്നത് അയാളുടെ ഭാര്യ എസ്തെല്ലയും. ഹെൻറി എന്ന ആ ഹാഫ് റോബോട്ട് അയാൾ സജ്ജമായി കഴിഞ്ഞു. ഇനി സംസാരശേഷി മാത്രം അപ്ലോഡ് ചെയ്താൽ മതി. പക്ഷേ പൊടുന്നനെ അതിനു മുന്നേ അവിടെ ആരോഗ്യമെത്തുന്നു. 2015 റിലീസ് ചെയ്ത ഒരു റഷ്യൻ അമേരിക്കൻ സയന്റിഫിക് ആക്ഷൻ ചിത്രമാണ് ഹാർഡ്കോർ ഹെൻറി. ഹാർഡ്കോർ ഹെൻറിയുടെ തുടക്കമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. ആക്ഷൻ സിനിമകൾ ഇഷ്ടമുള്ളവർ തീർച്ചയായും കാണേണ്ട ഒരു അടിപൊളി ചിത്രമാണ് ഹാർഡ്കോർ ഹെൻറി. നമ്മൾ വീഡിയോ ഗെയിമൊക്കെ കളിക്കുന്ന പോലെ ഒരു വ്യക്തിയുടെ പേഴ്സ്പെക്റ്റീവിലൂടെയാണ് ഈ ചിത്രം മുഴുവനായി ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ കുറച്ചു നേരം കാണുമ്പോൾ ഒരു തലവേദന പോലെ തോന്നുമെങ്കിലും പിന്നീട് അങ്ങോട്ട് നമ്മൾ, അതായത് കാണുന്ന നമ്മൾ, കഥാനായകനായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും. പേഴ്സണൽ പേഴ്സ്പെക്റ്റീവിലൂടെയുള്ള ചില ഷോട്ടുകൾ പല സിനിമകളിലും സംഭവിച്ചിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുമുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു ഷോട്ടിലൂടെ മുഴുവനായും ഒരു സിനിമ കാണുന്നത് ഇതാദ്യമായിട്ടാണ്. സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയ മാസ്ക് പോലുള്ള ഒരു മൊഡ്യൂളിൽ ഗോപ്രോ ഘടിപ്പിച്ചാണ് ഈ ചിത്രം ഇത്തരത്തിലുള്ള ഷോട്ടുകൾ തയ്യാറാക്കിയത്. സ്റ്റെബിലൈസേഷന് വേണ്ടി മാഗ്നറ്റിക് സിസ്റ്റമാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ദ സ്റ്റാമ്പഡ് എന്ന മ്യൂസിക്കൽ വീഡിയോയുടെ മേക്കിംഗ് എല്ലാം ഇൻഫ്ലുവൻസ് ചെയ്താണ് ഇത്തരമൊരു മുഴുനീള പേഴ്സ്പെക്റ്റീവ് ചിത്രം അവർ തയ്യാറാക്കിയതെന്ന് അണിയറയിൽ ഉള്ളവർ പറയുകയുണ്ടായി. ഈ ചിത്രത്തിൻ്റെ എക്സ്പ്ലോഷൻ സീനുകൾ പലതും ഒറിജിനാലിറ്റിക്ക് വേണ്ടി വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ അവരവർ തന്നെ സ്വയംരക്ഷ അവലംബിച്ചാണ് അവർ ഷൂട്ട് ചെയ്തത്. കെട്ടിടങ്ങളുടെ മുകളിലൂടെയുള്ള പാർക്കർ സീനുകളിലൊക്കെ ബിലെ, അതായത് ഈ വള്ളി പോലത്തെ സാധനം, അതൊന്നും ഇടാതെ മാക്സിമം ഒറിജിനാലിറ്റി കൊടുക്കാൻ സ്റ്റണ്ട് ആർട്ടിസ്റ്റുകൾ ശ്രമിച്ചിട്ടുണ്ട്. ആക്ഷൻ സീനുകളിലെ ഇത്തരം ഒറിജിനാലിറ്റിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഷൂട്ടിംഗ് സമയത്ത് പലവട്ടം അപകടം വരുത്തി വെച്ചു എന്ന് വേണം പറയാൻ. നെറ്റ്ഫ്ലിക്സിൽ അടുത്തിടെ റിലീസായ എക്സ്ട്രാക്ഷൻ പോലെയുള്ള ആക്ഷൻ ചിത്രങ്ങൾ കണ്ടവർ തീർച്ചയായും കാണേണ്ട മറ്റൊരു വമ്പൻ ആക്ഷൻ സയന്റിഫിക് ചിത്രമാണ് ഹാർഡ്കോർ ഹെൻറി. വ്യത്യസ്തതകൾ ഇഷ്ടപ്പെടുന്ന, പരീക്ഷണ സിനിമകൾ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും മിസ് ചെയ്യാതെ കാണേണ്ട ചിത്രമാണിത്. കഥയിൽ വേണ്ടത്ര പുതുമയോ അഭിനയ രംഗങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് സിനിമയ്ക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ, അതായത് ഈ റേറ്റിംഗ് ഒക്കെ കൊടുക്കുന്ന സൈറ്റുകളിൽ വേണ്ടത്ര റേറ്റിംഗ് ഒന്നുമില്ല. അതുകൊണ്ട് റേറ്റിംഗ് ഇല്ല എന്ന് വെച്ച് മാറ്റിവെച്ചാൽ തീർച്ചയായും നല്ലൊരു സിനിമ അനുഭവം നിങ്ങൾക്ക് മിസ്സാകും. $2 million ബഡ്ജറ്റുള്ള ഈ ചിത്രം ബോക്സ് ഓഫീസിൽ $17 million കളക്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസ് വേർഡിക്റ്റ് ഈസ് സക്സസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആക്ഷൻ ചിത്രങ്ങൾ ഇഷ്ടമുള്ളവർ തീർച്ചയായും കാണേണ്ട ഒരു ചിത്രമാണ് ഹാർഡ്കോർ ഹെൻറി. അപ്പോൾ സിനിമ കണ്ടവർ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിക്ഷേപിക്കുക. താങ്ക് യു.